Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഒരു കാര്യം പറയട്ടെ, നാമം ജപിക്കുമ്പോ ഹരേ കൃഷ്ണ നാമം ജപിക്കുമ്പോ ആരെങ്കിലും ഒരാള് അത് നന്നായിട്ട് നല്ല ക്ലിയറിൽ ചൊല്ലുന്ന ആരെങ്കിലും ചൊല്ലണം കേട്ടോ. നമ്മളെല്ലാവരും ചൊല്ലാതെ ഒരാള് ചൊല്ലുമ്പോ അയാൾ മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നോട്ടെ. പിന്നെ നമ്മളെല്ലാവരും ചൊല്ലണ്ട, ഒന്നും മനസ്സിലാവില്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് നാമം ജപിക്കുമ്പോ ഒരാൾ മാത്രം ചൊല്ല, മറ്റുള്ളവർ മ്യൂട്ടിലിരുന്നിട്ട് ചൊല്ല. ആ ചൊല്ലുന്ന വ്യക്തി നല്ല ഒച്ചയിൽ ക്ലിയർ ആയിട്ട് ചൊല്ലുന്ന ആള് ചൊല്ല. രാവിലെ തന്നെയാലും ഉറങ്ങിപ്പോകും നമ്മളെല്ലാവരും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ചൊല്ലുന്നവര് ചൊല്ലിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ ഓരോ ദിവസം ഓരോരുത്തർ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഇന്ന് മംഗളാരതി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 2-3 ദിവസം ഒന്ന് ക്ഷമിക്കുക, അപ്പോഴേക്കും അത് ക്ലിയർ ആയിട്ട് വരുന്നു വിചാരിക്കാം നമുക്ക് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2 ദിവസമായിട്ട് ക്ലിയർ അല്ല, സൗണ്ട് ക്ലിയർ ആവുന്നുണ്ട്. സൗണ്ട് പ്രോബ്ലം. നമ്മളെ ഈ ലിങ്ക് ആക്കിയാലോ? ഭാഗവതത്തിന്റെ ലിങ്ക് ഒറ്റ ലിങ്ക് ആക്കാൻ പറയട്ടെ. ഒറ്റ ലിങ്ക് ആക്കിയാൽ മതി പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ. ഇന്ന് ഞാൻ ഭാഗവതത്തിന്റെ ലിങ്ക് ആക്കിയാൽ അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേൾക്കാതെ കണ്ടപ്പോ ഞാൻ എന്റെ ഫോണിൽ നിന്ന് കണക്ട് ചെയ്തു. ആ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നോ? സാരില്ല മാതാജി, ലിങ്കിനൊരു തീരുമാനമാക്കട്ടെ എന്ന് തന്നെ ഞാൻ ചോദിച്ചത്. ഇപ്പൊ നമുക്കിന്ന് ക്ലിയർ ആവുണ്ടായിരുന്നില്ല, വോയിസ് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. അത് അപ്പൊ ഞാൻ എന്റെ ഫോണിൽ നിന്ന് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണക്ട് ചെയ്തിട്ട് പ്രഭുവിന്റെ ഫോണിൽ നിന്ന് കണക്ട് ചെയ്തപ്പോ നമുക്ക് സൗണ്ട് കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ ഫോണിൽ നിന്ന് കണക്ട് ചെയ്തപ്പോ കേൾക്കുന്നുണ്ടായിരുന്നു. ഏതായിരുന്നു ക്ലിയർ ആയിട്ട് വരുന്നുണ്ടായിരുന്നു? മറ്റേത് വിട്ട് കേൾക്കായിരുന്നു, നമ്മളത് കേൾക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഞാനതാണ് ഇന്ന് ഞാൻ സംസാരിക്കാം. അതാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് ഈ ലിങ്ക് തന്നെ ആക്കി കഴിഞ്ഞാൽ പിന്നെ 3 മിനിറ്റ് വേറെ വേണ്ട. അപ്പൊ അതും സംസാരിക്കാം. അപ്പൊ നോക്കാം. ഞാൻ അതെ, നമ്മളെ ലിങ്കിന് നമ്മളെക്കാളും പരിചയമുണ്ട്. കാരണം 3 മണി തൊട്ട് എഴുന്നേറ്റിരിക്കുന്ന ലിങ്ക് അതല്ലേ? അതെ അതെ, ഈ ലിങ്കില് ഡിസ്റ്റർബൻസ് ഇല്ല. കാരണം ഒറ്റ ഡിസ്റ്റർബൻസ് പോലും ഇല്ല അതില്. പറയാം. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ സംസാരിക്കട്ടെ അമ്പലത്തിൽ. എന്തായാലും ഈ ലിങ്ക് ആക്കാനായിട്ട് പറയാം. ഏതായാലും ലിങ്ക് മാറ്റാണല്ലോ, അപ്പൊ നമ്മളെ ലിങ്ക് തന്നെ വെക്കാൻ പറയാം. എല്ലാം കുറെ എണ്ണാവുമ്പോ കൺഫ്യൂഷൻ ആവും. അതെ അതെ അതെ. അപ്പൊ രാവിലെ 3 മണി തൊട്ട് എഴുന്നേറ്റിരിക്കാം.
ഈ ലിങ്കിൽ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമ്മള് 2-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായം ശുദ്ധ ഭക്തിയുത സേവനം ഹൃദയത്തിലെ മാറ്റം, അതില് 8-9 ശ്ലോകമാണ് നമ്മൾ ഇന്നലെ എടുത്തത്. എന്താണ് 8-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്? ആത്മീയമായ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരുവൻ എന്ത് ചെയ്യണം? ഭഗവാന്റെ, വിഷ്ണുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ആരാധിക്കണം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ വംശത്തിന്റെ നിലനിൽപ്പിനും സംരക്ഷണത്തിനുമായിട്ട് പിതൃക്കളെയും പുണ്യദേവന്മാരെ ആരാധിക്കണം എന്ന് പറഞ്ഞു. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ ശക്തി ആഗ്രഹിക്കുന്നവര് മരുത്തുഗണങ്ങൾ അല്ലെ ആരാധിക്കണം എന്ന് പറഞ്ഞു. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ഗ്രഹങ്ങളിലേക്ക് എത്തും. ഭഗവാനെ വിഷ്ണു ഭക്തിയിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത് എന്നും നമ്മൾ പറഞ്ഞു. അതാണ് നമ്മൾ ഏത് ശ്ലോകത്തിൽ കണ്ടത്? 8-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. 9-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു രാജ്യത്തിന് മേലാധിപത്യം സ്ഥാപിക്കുക അല്ലെങ്കിൽ സാമ്രാജ്യം ഒക്കെ ആഗ്രഹിക്കുന്നവര് മനുക്കൾ എന്ന് വെച്ചില്ലെങ്കിൽ ദേവന്മാരുടെ അർത്ഥാവതാരങ്ങളാണ്. മനുക്കളെ ആരാധിക്കണം എന്നുള്ളത് പറഞ്ഞു തന്നു. പിന്നെ വിജയം, ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്നവര് ദുർദേവതകൾ അല്ലെങ്കിൽ രക്ഷസുകളെ ആരാധിക്കണം എന്ന് പറഞ്ഞു. ലൗകികമായ സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്നവര് ചന്ദ്രനെ ആരാധിക്കണം എന്ന് പറഞ്ഞു തന്നു. ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹവും ഇല്ലാത്തവര് മുക്തി നേടാനായിട്ട് മുക്താത്മാവായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ശ്രീകൃഷ്ണനെ ആരാധിക്കണമെന്ന് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ 8-9 ശ്ലോകം വരെ നമ്മൾ കണ്ടത്. ഇനി 10-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 10. അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതിഃ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരതിഃ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. കാമ സർവകാമോ വാ സർവകാമോ വാ ഹരേ കൃഷ്ണ. അകാമ എല്ലാ ഭൗതികാഗ്രഹങ്ങളെയും അതിജീവിച്ചൊരുവൻ. സർവകാമ ഭൗതികാഗ്രഹങ്ങൾ പൂർണ്ണമായും ഉള്ള ഒരുവൻ. വ അല്ലെങ്കിൽ മോക്ഷകാമ മോക്ഷം കാക്ഷിക്കുന്ന ഒരുവൻ. ഉദാരധി വിശാല ബുദ്ധിയോടെ. തീവ്രേണ അതീവ ശക്തിയാൽ. ഭക്തിയോഗേന ഭഗവത് ഭക്തിയുത സേവനത്തിലൂടെ. യജേത ആരാധിക്കണം. പുരുഷം ഭഗവാൻ. പരം പരമ പരിപൂർണൻ. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം വിശാല ബുദ്ധിയുള്ള ഒരുവൻ. അവൻ ലൗകികമായ അഭിലാഷങ്ങൾ നിറഞ്ഞവനോ ലൗകിക യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തവനോ അല്ലെങ്കിൽ മോക്ഷം കാക്ഷിക്കുന്നവനോ. അതായത് അകാമ സർവകാമ അകാമ സർവകാമ മോക്ഷകാമ മൂന്ന് പേരെ പറയുന്നത്. ഒന്ന് ലൗകികമായ അഭിലാഷങ്ങൾ നിറഞ്ഞവൻ, ലൗകികമായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തവൻ, മോക്ഷം കാക്ഷിക്കുന്നവൻ. ആരുമായിക്കൊള്ളട്ടെ അവൻ തീർച്ചയായും എല്ലാവിധത്തിലും അഥവാ പരമ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കണം. അപ്പൊ ഇവിടെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു തന്നു. ഈ ശ്ലോകത്തിൽ നമ്മളോട് പറയുന്നത് ലൗകികമായ അഭിലാഷങ്ങൾ ഉള്ളവനായാലും ലൗകികമായ അഭിലാഷങ്ങൾ ഇല്ലാത്തവനായാലും മോക്ഷം ആഗ്രഹിക്കുന്നവനായാലും ആരെ ആരാധിക്കണം? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കണം എന്നാണ് ഇവിടെ നമുക്ക് 10-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ പുരുഷോത്തമൻ അഥവാ പരമ വ്യക്തിത്വം എന്ന് വർണ്ണിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശരീര തേജസ്സാകുന്ന ബ്രഹ്മജ്യോതിസിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന അവ്യക്തിഗതവാദികൾക്ക് ആ വിധമുള്ള മോക്ഷം അഥവാ മുക്തി പ്രദാനം ചെയ്യാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. പ്രദീപ്തമായ സൂര്യരശ്മി സൂര്യനിൽ നിന്നും സ്വതന്ത്രമല്ലാത്ത പോലെ ബ്രഹ്മജ്യോതി ഭഗവാനിൽ നിന്നും ഭിന്നമല്ല. ആകയാൽ പരമമായ നിരാകാര ബ്രഹ്മജ്യോതിയിൽ വിലയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ
ശ്രീമദ് ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഭക്തിയോഗം മുഖേന ഭഗവാനെ ആരാധിക്കുക തന്നെ വേണം. സർവം പരിപൂർണതയ്ക്കുള്ള മാർഗമായി ഭക്തിയോഗത്തെ ഇവിടെ വിശേഷമായി ഊന്നി പറഞ്ഞിരിക്കുന്നു. കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം ഭക്തിയോഗമാണെന്ന് പൂർവ്വ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതേവിധം ദേവന്മാരുടെ വ്യത്യസ്ത രീതികളിലുള്ള ആരാധനാക്രമങ്ങളുടെ നിയാമകമായ ലക്ഷ്യം ഭക്തിയോഗമാണെന്ന് ഈ അധ്യായത്തിൽ നിശ്ചിതമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഭക്തിയോഗം അപ്രകാരം ആത്മസാക്ഷാത്കാരത്തിനായുള്ള പരമാർഗമായി ആകിയാൽ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. ഒരുവൻ ഭൗതിക സുഖാസ്വാദനമോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തിയോ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ഏവരും ഭക്തി മാർഗങ്ങളെ തീർച്ചയായും ഗൗരവമായി തന്നെ കൈക്കൊള്ളണം. അപ്പോൾ പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പുരുഷോത്തമൻ അഥവാ പരമ വ്യക്തിത്വം എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം ഭഗവാന്റെ ശരീര തേജസ്സാകുന്ന ബ്രഹ്മജ്യോതിസിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന അവ്യക്തിഗതവാദികൾക്ക് ആ വിധത്തിലുള്ള മോക്ഷം അഥവാ മുക്തി പ്രദാനം ചെയ്യാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ മോക്ഷം അല്ലെങ്കിൽ മുക്തി പ്രദാനം ചെയ്യാനായിട്ട് ആർക്കേ സാധിക്കുള്ളൂ? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തൊരു പേര് കൂടി ഉണ്ട്? മുകുന്ദൻ എന്നൊരു പേര് കൂടി ഭഗവാനുണ്ട്. പ്രദീപ്തമായ സൂര്യരശ്മി സൂര്യനിൽ നിന്നും സ്വതന്ത്രമല്ലാത്തതുപോലെ ബ്രഹ്മജ്യോതി ഭഗവാനിൽ നിന്നും ഭിന്നമല്ല. അപ്പൊ ബ്രഹ്മജ്യോതി ഭഗവാനിൽ നിന്നും ഭിന്നമല്ല. എപ്രകാരമാണ്? സൂര്യന്റെ രശ്മി സൂര്യനിൽ നിന്നും ഭിന്നമല്ലാത്തതുപോലെ സ്വതന്ത്രമല്ലാത്തതുപോലെ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, ഭഗവാന്റെ ചുറ്റുമുള്ള ഭഗവാന്റെ ആ പ്രകാശം ഒരിക്കലും ഭഗവാനിൽ നിന്ന് ഭിന്നമല്ല. ആകയാൽ പരമമായ നിരാകാര ബ്രഹ്മജ്യോതിയിൽ വിലയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ശ്രീമദ് ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഭക്തിയോഗം മുഖേന ഭഗവാനെ ആരാധിക്കുക തന്നെ വേണം. അപ്പോ ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത് പോലെ ഭക്തിയോഗത്തിലൂടെ എന്ത് വേണം? ഭഗവാനെ ആരാധിക്കണം. എന്താഗ്രഹിക്കുന്നവര്? പരമമായ നിരാകാര ബ്രഹ്മജ്യോതിയിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവനും എന്ത് വേണം? ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭക്തിയോഗ മുഖേന ഭഗവാനെ ആരാധിക്കണം. സർവം പരിപൂർണതയ്ക്കുള്ള മാർഗമായി ഭക്തിയോഗത്തെ ഇവിടെ വിശേഷമായി ഊന്നി പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സർവം എല്ലാം പരിപൂർണതയ്ക്കുള്ളൊരു മാർഗമായിട്ടാണ് എന്തിനെ പറയുന്നത്? ഭക്തിയോഗത്തെയും ഇവിടെ വിശേഷമായിട്ട് ഊന്നി പറഞ്ഞിരിക്കുന്നത്. കർമ്മയോഗത്തിന്റെ ജ്ഞാനയോഗത്തിന്റെയും ആത്യന്തിക ലക്ഷ്യം ഭക്തിയോഗമാണെന്ന് പൂർവ്വ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം കർമ്മയോഗ ആയാലും ജ്ഞാനയോഗ ആയാലും എല്ലാറ്റിന്റെയും അടിസ്ഥാനം ലക്ഷ്യം എന്തിലേക്കാണ് പോകുന്നത്? എല്ലാതും ഭക്തിയോഗത്തിലേക്കാണ് പോകുന്നത്. നമുക്ക് അധ്യായങ്ങളിൽ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലെ പൂർവാധ്യായങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതേവിധം വിവിധ ദേവന്മാരുടെ വ്യത്യസ്ത രീതിയിലുള്ള ആരാധനാക്രമങ്ങളുടെ നിയാമകമായ ലക്ഷ്യം ഭക്തിയോഗമാണെന്ന് ഈ അധ്യായത്തിൽ നിശ്ചിതമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം മറ്റുള്ള ദേവന്മാരെ ആരാധിച്ചാലും നമുക്ക് ലാസ്റ്റ് നമ്മൾ അതും എവിടേക്ക് തന്നെയാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഭക്തിയോഗം അപ്രകാരം ആത്മസാക്ഷാത്കാരത്തിനുള്ള പരമമാർഗമാകിയാൽ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞത് എന്തിനുള്ള മാർഗമാണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ള പരമമാർഗമാണ്. അതുകൊണ്ടാണ് അതിവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരുവൻ ഭൗതിക സുഖാസ്വാദനമോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തിയോ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ഏവരും ഭക്തിയോഗ മാർഗങ്ങളെ തീർച്ചയായും ഗൗരവമായി തന്നെ കൈക്കൊള്ളണം. അപ്പൊ ഏതൊരു വ്യക്തിയായാലും ഭൗതികമായ സുഖാസ്വാദനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും എന്ത് തന്നെയാണ് ചെയ്യേണ്ടത്? ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഏവരും ഭക്തി യോഗ മാർഗങ്ങളെ തീർച്ചയായിട്ടും ഗൗരവമായിട്ട് തന്നെ കൈക്കൊള്ളണം. ഭൗതികമായ അഭിലാഷങ്ങളൊന്നും ഇല്ലാത്തവനാണ് അകാമൻ എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങൾ ഇല്ലാത്ത വ്യക്തിയെ നാം എന്ത് പറയും? അഭിലാഷങ്ങൾ ഇല്ലാത്ത വ്യക്തിയെ അകാമൻ എന്ന് പറയും. ഒരു ജീവസത്ത സ്വാഭാവികമായും പരമപരിപൂർണന്റെ, അതായത് പുരുഷപൂർണ്ണ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാകിയാൽ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾ അഥവാ ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾ സ്വാഭാവികമായും മുഴുവൻ ശരീരത്തെയും സേവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാണെന്നത് പോലെ പരമസത്തയെ സേവിക്കുകയെന്ന സ്വാഭാവിക കർമ്മം ജീവസത്തയ്ക്കുണ്ട്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും സ്വാഭാവികമായിട്ടും ആ പരമപരിപൂർണന്റെ ആ പരമപുരുഷന്റെ അവിഭാജ്യ ഘടകമായതുകൊണ്ട് തന്നെ എപ്രകാരമാണ് ഒരു ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് എന്ത്? ആ ശരീരത്തിലെ വിവിധ അവയവങ്ങൾ. ആ അവയവങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മുഴുവൻ ശരീരത്തെ സേവിക്കാനുള്ള ഉദ്ദേശം ഉണ്ട്. അതേപോലെ തന്നെയാണ് എന്ത്? ആ പരമസത്തയെ സേവിക്കാനുള്ള സ്വാഭാവിക കർമ്മം ആർക്കുണ്ട്? എല്ലാ ജീവാത്മാക്കൾക്കുണ്ട്. അതിനാൽ ആഗ്രഹമില്ലായ്മ എന്നത് ശിലയെ പോലെ അചേതനമാണെന്ന് അർത്ഥമില്ല. അപ്പൊ ആഗ്രഹമില്ല എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല? ഒരു ശിലയെ പോലെ ചേതനയില്ലാതെ നിൽക്കുക എന്നല്ല അവിടെ അർത്ഥമാക്കുന്നത്.
മറിച്ച് ഒരുവന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് ബോധവാനാവുകയും അപ്രകാരം പരമപുരുഷനിൽ നിന്ന് മാത്രം സംതൃപ്തി അഥവാ ഇച്ഛാപൂർത്തി ആഗ്രഹിക്കുകയുമാണ്. അപ്പോ ഇവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടേതായ ആഗ്രഹങ്ങൾ ഇല്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മളൊരു ശില പോലെ ചേതനയില്ലാതെ നിൽക്കാന്നുള്ളതല്ല അവിടെ അർത്ഥമാക്കുന്നത്. എന്താണ്? യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് ബോധവാനായിക്കൊണ്ട്, നമ്മുടെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് ബോധവാനായിക്കൊണ്ട് പരമപുരുഷനിൽ മാത്രം സംതൃപ്തി, പരമപുരുഷനിൽ നിന്ന് മാത്രം സംതൃപ്തി അല്ലെങ്കിൽ ഇച്ഛാപൂർത്തി ആഗ്രഹിക്കുക. അതാണ് അവിടെ ആഗ്രഹമില്ലായ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു ശ്രീല ജീവഗോസ്വാമി അദ്ദേഹത്തിന്റെ സന്ദർഭയില് ഈ ആഗ്രഹമില്ലായ്മയെ അഥവാ അഭിലാഷ ശൂന്യതയെ ഭജനീയ പരമപുരുഷ സുഖമാത്ര സ്വസുഖത്വം എന്ന് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ജീവഗോസ്വാമി അദ്ദേഹത്തിന്റെ സന്ദർഭം എന്ന് പറഞ്ഞതില് ആഗ്രഹമില്ലായ്മയെ എന്താ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അഭിലാഷ ശൂന്യതയെ പറഞ്ഞിരിക്കുന്നത് ഭജനീയ പരമപുരുഷ സുഖമാത്ര സ്വസുഖത്വം എന്ന് വിവരിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ പറയുന്നത്? ഇവിടെ പരമപുരുഷന്റെ സംതൃപ്തിയെ അനുഭവിച്ച് ഗ്രഹിക്കുന്നതിലൂടെ മാത്രമേ ഒരുവനെ ആനന്ദിക്കാനാകൂ എന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പോ ഭഗവാന്റെ സംതൃപ്തിയെ അനുഭവിച്ച് ഗ്രഹിക്കുന്നതിലൂടെ, ഭഗവാന്റെ സംതൃപ്തി അനുഭവിക്കുന്നതിലൂടെയാണ് എന്ത് സാധിക്കുന്നത്? ഒരുവനെ ആനന്ദിക്കാനാകും. അപ്പൊ നമ്മുടെ ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ആനന്ദം ഉണ്ടാകുന്നത്. ജീവസത്തുക്കളുടെ ഈ അന്തർജ്ഞാനം അഥവാ സഹജാവബോധം ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കളുടെ ബദ്ധാവസ്ഥയിൽ പോലും പലപ്പോഴും പ്രകടമാകുന്നു. അപ്പോ ഈ ജീവാത്മാക്കളുടെ ഈ അന്തർജ്ഞാനം അല്ലെങ്കിൽ അവബോധം ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ ബദ്ധാവസ്ഥയിൽ പോലും പലപ്പോഴും പ്രകടമാകുന്നു. അത്തരം അന്തർജ്ഞാനം അല്പബുദ്ധികളായ വ്യക്തികളുടെ ശുഷിച്ച മനസ്സുകൾ പരക്ഷേമേച്ഛ, സർവഭൂത ദയ, സ്ഥിതി, സമത്വവാദം അഥവാ സോഷ്യലിസം, കമ്മ്യൂണിസം എന്നീ രീതികളിൽ പ്രകടമാകുന്നു. ലൗകികമായ പ്രവർത്തന തലത്തിൽ സമൂഹം, സമുദായം, കുടുംബം, രാജ്യം അല്ലെങ്കിൽ മാനവരാശി എന്നീ രൂപങ്ങളിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് പരമപുരുഷന്റെ സന്തോഷത്താൽ സന്തോഷം അനുഭവിക്കുന്ന പരിശുദ്ധ ജീവസത്തയുടെ അതേ അപൂർവ കൽപ്പിതമായ വികാരത്തിന്റെ ഭാഗിക ആവിഷ്കരണമാണ്. അത്തരം അതിശോഭനമായ അനുഭൂതികൾ ഭഗവത് സന്തോഷത്തിനായി വ്രജഭൂമിയിലെ കന്യകമാർ പ്രകടിപ്പിച്ചിരുന്നു. യാതൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ, ഒന്നും മടക്കി കിട്ടാതെ നിരുപാധികം ഗോപികമാർ ഭഗവാനെ പ്രേമിച്ചു. അകാമതത്വമായ ആത്മാവിന്റെ പൂർണ്ണാഭിജ്ഞമായ പ്രകടനമാണിത്. ഒരുവന്റെ സ്വന്തം സംതൃപ്തിക്കായുള്ള കാമതത്വം ഭൗതിക ലോകത്തിലും ആത്മാവിന്റെ സംതൃപ്തിക്കായുള്ള അകാമതത്വം ആത്മീയ ലോകത്തിലും പരിപൂർണമായും പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാന്റെ സംതൃപ്തി അനുഭവിച്ച് അനുഗ്രഹിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കുന്നത്? ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ജീവസത്തകളുടെ അന്തർജ്ഞാനം അഥവാ സഹജാവബോധം ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ ബദ്ധാവസ്ഥയിലും പലപ്പോഴും പ്രകടമാകുന്നുണ്ട്. അത്തരം അന്തർജ്ഞാനം അല്പബുദ്ധികളായ വ്യക്തികളുടെ ശുഷ്കിച്ച മനസ്സ്, പരക്ഷേമേച്ഛ, സർവഭൂതദയ, സ്ഥിതി സമത്വവാദം അഥവാ സോഷ്യലിസം, കമ്മ്യൂണിസം എന്നീ രീതികളിൽ പ്രകടമാകുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ സഹജാവബോധം എങ്ങനെയാ പ്രകടമാക്കുന്നത്? ഇവിടെ ബദ്ധാവസ്ഥയിൽ പ്രകടമാകുമ്പോ അതില് അല്പബുദ്ധി വ്യക്തികളുടെ ശുഷ്കിച്ച മനസ്സുകള് അല്ലെങ്കിൽ പരക്ഷേമം, പിന്നെ സർവഭൂതദയ, സ്ഥിതി സമത്വം, സോഷ്യലിസം, കമ്മ്യൂണിസം ഇങ്ങനെ പല രീതികളിലാണ് ഇവിടെ പ്രകടമാകുന്നത്. ലൗകികമായ പ്രവർത്തന തലത്തിൽ സമൂഹം, സമുദായം, കുടുംബം, രാജ്യം അല്ലെങ്കിൽ മാനവരാശി എന്നീ രൂപങ്ങളിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് പരമപുരുഷന്റെ സന്തോഷത്താൽ സന്തോഷം അനുഭവിക്കുന്ന പരിശുദ്ധ ജീവസത്തയുടെ അതേ അപൂർവ കൽപ്പിതമായ വികാരത്തിന്റെ ഭാഗികാവിഷ്കരണമാണ്. ഇങ്ങനെ എന്താ പറയുന്നത്? നന്മ ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് ലൗകികമായ പ്രവർത്തന തലത്തില് സമൂഹം, സമുദായം, കുടുംബം, രാജ്യം അല്ലെങ്കിൽ മാനവരാശി ഇങ്ങനെ പല രൂപങ്ങളില് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് ആ പരമപുരുഷന്റെ സന്തോഷത്താല് സന്തോഷം അനുഭവിക്കുന്ന പരിശുദ്ധ ജീവസത്തയുടെ, ഇപ്പൊ ഭഗവാനില് പരിശുദ്ധ ജീവാത്മാക്കൾക്ക് കിട്ടുന്ന സന്തോഷം, ആ അതേ അപൂർവ കൽപ്പിതമായ വികാരത്തിന്റെ ഭാഗിക ആവിഷ്കരണമാണ് എന്ത്? ഈ ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ലൗകിക തലത്തിലെ പ്രവർത്തനം കൊണ്ട് എന്ത് കിട്ടുന്നത്? സന്തോഷം അനുഭവിക്കുന്നത്. അത്തരം അതിശോഭനമായ അനുഭൂതികൾ ഭഗവത് സന്തോഷത്തിനായി വ്രജഭൂമിയിലെ കന്യകമാർ പ്രകടിപ്പിച്ചിരുന്നു. അപ്പൊ ഇത്തരത്തില് അതിശോഭനമായിട്ടുള്ള അനുഭൂതികൾ ആർക്കുണ്ടായിരുന്നു? ഭഗവാന്റെ
സന്തോഷത്തിനായിട്ട് വ്രജഭൂമിയിലെ കന്യകമാർ പ്രകടിപ്പിച്ചിരുന്നു. യാതൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ, ഒന്നും മടക്കി കിട്ടാതെ ഗോപികമാർ ഭഗവാനെ പ്രേമിച്ചു. അപ്പൊ അവരൊന്നും ആഗ്രഹിച്ചുകൊണ്ടോ അവരൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ല ഭഗവാനെ പ്രേമിച്ചത്. ഗോപികമാര് അകാമതത്വമായ ആത്മാവിന്റെ പൂർണ്ണ അഭിജ്ഞമായ പ്രകടനമാണിത്. അപ്പോ അകാമതത്വമായിട്ടുള്ള ആ ആത്മാവിന്റെ പൂർണ്ണ അഭിജ്ഞമായിട്ടുള്ള എല്ലാം അറിയാം. ആത്മാവിന് എന്തറിയാം? അത് തന്റെ ലക്ഷ്യം, തന്റെ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പൂർണ്ണാഭിജ്ഞമായിട്ടുള്ള പ്രകടനമാണത്. ഒരുവൻ സ്വന്തം സംതൃപ്തിക്കായുള്ള കാമതത്വം ഭൗതിക ലോകത്തിലും ആത്മാവിന്റെ സംതൃപ്തിക്കായിട്ടുള്ള അകാമതത്വം ആത്മീയ ലോകത്തിലും പരിപൂർണമായും പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ സംതൃപ്തിക്കായിട്ടുള്ള കാമതത്വം അത് ഭൗതിക ലോകത്തിലും, ആത്മാവിന്റെ സംതൃപ്തിക്ക് വരുന്നത് എന്താണ്? അകാമതത്വം. അതെവിടെയാണ്? ആത്മീയ ലോകത്തിലും പരിപൂർണമായിട്ട് പ്രകടിപ്പിച്ചിരിക്കുന്നു. ഒരുവന്റെ ആഗ്രഹങ്ങൾ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തമായ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാകുന്ന പക്ഷം ഭഗവാനുമായി ഏകത്വത്തിലായി തീരണം അഥവാ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കണം എന്ന് ചിന്തിക്കുന്നത് കാമചേതനയുടെ പ്രകടനങ്ങളാകുന്നു. ജീവിത ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കപ്പെടാവുന്നതിനാൽ ഒരു പരിശുദ്ധ ഭക്തൻ മോക്ഷം അഥവാ മുക്തി ആഗ്രഹിക്കുന്നില്ല. മോക്ഷം കൂടാതെ പോലും ഭഗവത് സംതൃപ്തിക്കായി കാക്ഷിക്കുന്നവനാണ് ഒരു പരിശുദ്ധ ഭക്തൻ. കാമചേതനയാൽ പ്രഭാവിതനാകയാൽ ആത്മസംതൃപ്തിക്കായി അഥവാ സ്വന്തം സന്തോഷത്തിനായി ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിക്കുകയാൽ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. എന്നാൽ ഒരു ശുദ്ധ ഭക്തനാകയാൽ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം യുദ്ധം ചെയ്യാൻ സമ്മതിച്ചു. എന്തെന്നാൽ അദ്ദേഹത്തിന് വിവേകമുണരുകയും സ്വന്തം സന്തോഷത്തിന്റെ വില കൊടുത്തും ഭഗവതേച്ഛ പൂർത്തീകരിക്കുകയാണ് തന്റെ പ്രഥമ കർത്തവ്യമെന്ന് പൂർണ്ണമായി ഗ്രഹിക്കുകയും ചെയ്തു. അപ്രകാരം അദ്ദേഹം അകാമനായി തീർന്നു. പരിപൂർണ സത്തയുടെ പരിപൂർണതാവസ്ഥയാണിത്. അപ്പോൾ ഒരു വ്യക്തി തന്റെ ആഗ്രഹങ്ങള് ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തമായ ആത്മീയ സംതൃപ്തിക്ക് വേണ്ടിയാകുന്ന പക്ഷം അതെങ്ങനെയായി ഭഗവാനുമായിട്ട് ഏകത്വത്തിലായി തീരണം, അല്ലെങ്കിൽ ആ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കണം എന്ന് ചിന്തിക്കുന്നത് ആ കാമതത്വത്തിന്റെ പ്രകടനങ്ങളാകുന്നു. അപ്പൊ ഒരു വ്യക്തി ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്നും മുക്തമായ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാകുന്ന പക്ഷം ഭഗവാനുമായിട്ട് ഏകത്വത്തിലായി തീരണം, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കണം എന്ന് ചിന്തിക്കുന്നത് എന്താണ്? ആ കാമതത്വത്തിന്റെ പ്രകടനമായിട്ടാണ് അവിടെ പറയുന്നത്. ആ ജീവിത ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കപ്പെടാവുന്നതിനാൽ തന്നെ ഒരു പരിശുദ്ധ ഭക്തൻ എന്താഗ്രഹിക്കുന്നില്ല? മോക്ഷം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ജീവിത ക്ലേശങ്ങളിൽ നിന്നും വിമുക്തമാക്കപ്പെടാവുന്നതിനാൽ ഒരു പരിശുദ്ധ ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? മോക്ഷം ആഗ്രഹിക്കുന്നില്ല. മോക്ഷം കൂടാതെ പോലും ഭഗവത് സംതൃപ്തിക്കായി കാക്ഷിക്കുന്നവനാണ് ഒരു പരിശുദ്ധ ഭക്തൻ. അപ്പോ ഒരു പരിശുദ്ധ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത്? മോക്ഷം ഇല്ലാതെ തന്നെ ഭഗവത് സംതൃപ്തിക്കായിട്ട് ആഗ്രഹിക്കുന്നവനാണ് ഒരു പരിശുദ്ധ ഭക്തൻ. കാമചേതനയാൽ പ്രഭാവിതനാകയാൽ ആത്മസംതൃപ്തിക്കായി അഥവാ സ്വന്തം സന്തോഷത്തിനായി ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കുവാൻ ആഗ്രഹിക്കുകയാൽ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. അപ്പൊ അർജുനൻ നമുക്കറിയാം യുദ്ധഭൂമിയിലെ യുദ്ധം ചെയ്യാനായിട്ട് വിസമ്മതിച്ചു. കാരണം ആത്മസംതൃപ്തിക്കായിട്ട് അല്ലെങ്കിൽ സ്വന്തം സന്തോഷത്തിനായിട്ട് ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് അർജുനൻ എന്ത് വിസമ്മതിച്ചത്? യുദ്ധം ചെയ്യാനായിട്ട് വിസമ്മതിച്ചത്. എന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം സ്വയം യുദ്ധം ചെയ്യാൻ സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് യുദ്ധം ചെയ്യാനായിട്ട് ആര് സമ്മതിച്ചു? അർജുനൻ സമ്മതിച്ചു. എന്തെന്നാൽ അദ്ദേഹത്തിന് വിവേകമുണരുകയും, അപ്പൊ അദ്ദേഹത്തിന് എന്ത് മനസ്സിലായി? ആ വിവേകബുദ്ധി തിരിച്ചു കിട്ടി. സ്വന്തം സന്തോഷത്തിന്റെ വില കൊടുത്തുകൊണ്ട് ഭഗവതേച്ഛ പൂർത്തീകരിക്കണമെന്ന് ആര് ചിന്തിച്ചു? അർജുനൻ മനസ്സിലാക്കി. അത് തന്റെ പ്രഥമ കർത്തവ്യമാണെന്ന് ഗ്രഹിച്ചുകൊണ്ടാണ് അർജുനൻ ആരായി തീർന്നത്? അവിടെ അകാമനായി തീർന്നത്. അപ്പൊ അങ്ങനെ അർജുനൻ എന്ത് ചെയ്തു? യുദ്ധം ചെയ്തു. പരിപൂർണ ജീവസത്തയുടെ പരിപൂർണതാവസ്ഥയാണിത്. അപ്പൊ ഒരു ജീവാത്മാവിന്റെ പരിപൂർണതാവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഉദാരഥീം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് വിശാലമായ വീക്ഷണമുള്ളവൻ എന്നാണ്. കൂടെ ഉദാരഥീം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വിശാലമായ വീക്ഷണമുള്ളവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഭൗതിക സുഖാസ്വാദനത്തിന് ആഗ്രഹമുള്ള നിസാരമായ അഥവാ ശക്തി കുറഞ്ഞ നിസാരരായ അഥവാ ശക്തി കുറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നു. ഭഗവത്ഗീത 7:20 അത്തരം ജ്ഞാനത്തെ
ഹൃദജ്ഞാനമെന്ന് ബുദ്ധിനാശം സംഭവിച്ച ഒരുവന്റെ ജ്ഞാനമെന്ന് വിധിച്ചിരിക്കുന്നു. പരമപുരുഷന്റെ അനുമതിയില്ലാതെ ആർക്കും ദേവന്മാരിൽ നിന്ന് ഒരു അനുഗ്രഹവും നേടാൻ കഴിയില്ല. ആകയാൽ ഭൗതിക നേട്ടങ്ങൾക്കായാൽ പോലും പരമാധികാരി ഭഗവാനാണെന്ന് വിശാല വീക്ഷണമുള്ള ഒരു വ്യക്തിക്ക് നിരൂപിക്കാൻ കഴിയും. ആ പരിസ്ഥിതിയിൽ വിശാലമായ വീക്ഷണമുള്ള ഒരുവൻ ലൗകിക സുഖാസ്വാദനത്തിനുള്ള അല്ലെങ്കിൽ മുക്തിക്കായുള്ള അഭിലാഷത്തോടെയാണെങ്കിൽ പോലും നേരിട്ട് ഭഗവാൻ ആരാധനയിൽ വ്യാപൃതരാകണം. അകാമനോ സകാമനോ മോക്ഷകാമനോ ആയ എല്ലാവരും അവസരോചിതമായി ഭഗവാനെ ആരാധിക്കണം. കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും യാതൊരു കലർപ്പുമില്ലാതെ ഭക്തിയോഗം പരിപൂർണമായും അനുഷ്ഠിക്കാമെന്ന് ഇത് അർത്ഥമാക്കുന്നു. ദൃഷ്ടാന്തമായി അസംയുക്തമായ കലർപ്പില്ലാത്ത സൂര്യരശ്മിയെ ശക്തിയേറിയതാകയാൽ തീവ്രമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ശ്രവണം, കീർത്തനം തുടങ്ങി അസംയുതമായ ഭക്തി യോഗത്തെ അന്തസ്ഥിതമായ ഉദ്ദേശത്തെ പരിഗണിക്കാതെ ഒറ്റയ്ക്കും കൂട്ടായും അനുഷ്ഠിക്കട്ടെ. അപ്പോൾ ഉദാരതീം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വിശാലമായ വീക്ഷണമുള്ളവൻ എന്നാണ്. ഭൗതിക സുഖാസ്വാദനത്തിന് ആഗ്രഹമുള്ളവര് നിസാരമായ അല്ലെങ്കിൽ ശക്തി കുറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായ സുഖങ്ങൾ ആഗ്രഹിക്കുന്നവര് ആണ് എന്ത് ചെയ്യുന്നത്? നിസാരരായിട്ടുള്ള ശക്തി കുറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നവര്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, 7-ാം അധ്യായം 20-ാം ശ്ലോകത്തില് അത്തരത്തിലുള്ള ജ്ഞാനത്തെ ഹൃദജ്ഞാനം എന്നാണ്, ബുദ്ധിനാശം സംഭവിച്ചതിന്റെ ഒരു ജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത് ഭഗവത്ഗീതയില്. പരമപുരുഷന്റെ അനുമതിയില്ലാതെ ആർക്കും ദേവന്മാരിൽ നിന്ന് ഒരു അനുഗ്രഹവും നേടാൻ കഴിയില്ല. അപ്പൊ ദേവന്മാരോട് നമ്മൾ എന്തൊക്കെ പരാതി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അത് നടക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അനുമതി നമുക്ക് വേണം. ആകയാൽ ഭൗതിക നേട്ടങ്ങൾക്കായാൽ പോലും പരമാധികാരി ഭഗവാനാണെന്ന് വിശാല വീക്ഷണമുള്ള ഒരു വ്യക്തിക്ക് നിരൂപിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം എന്താണ്? ഭൗതിക നേട്ടങ്ങൾക്കായാൽ പോലും എല്ലാറ്റിന്റെയും പരമാധികാരി ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ദേവന്മാരുടെ അടുത്ത് നമ്മൾ അനുഗ്രഹം ചോദിച്ചാലും അത് അനുമതി ആരുടെ വേണം? ഭഗവാന്റെ അനുമതി ഇല്ലാതെ ദേവന്മാർക്ക് അത് തരാനായിട്ട് സാധിക്കില്ല. ആ പരിതസ്ഥിതിയിൽ വിശാലമായ വീക്ഷണമുള്ള ഒരുവൻ ലൗകിക സുഖാസ്വാദനത്തിനുള്ള അല്ലെങ്കിൽ മുക്തിക്കായുള്ള അഭിലാഷത്തോടെയാണെങ്കിൽ പോലും നേരിട്ട് ഭഗവത് ആരാധനയിൽ വ്യാപൃതരാകണം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് വേണം? ആ ഒരു പരിതസ്ഥിതിയിൽ വിശാലമായ വീക്ഷണമുള്ള ഒരുവൻ ലൗകിക സുഖാസ്വാദനത്തിനുള്ള അല്ലെങ്കിൽ മുക്തിക്കായിട്ടുള്ള അഭിലാഷത്തോടെങ്കിലും എന്ത് ചെയ്യണം? നേരിട്ട് ഭഗവാന്റെ ആരാധനയിൽ വ്യാപൃതരായിരിക്കണം. അകാമനാകാം, സകാമനാകാം, മോക്ഷകാമനായാലും എല്ലാവരും എന്ത് ചെയ്യണം? അവസരോചിതമായിട്ട് ഭഗവാൻ ആരാധിക്കണം. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാവരും നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുക്തിയാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തായാലും നമ്മൾ ആരെ ആരാധിക്കണം? ഭഗവാനെ ആരാധിക്കണം. കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും യാതൊരു കലർപ്പുമില്ലാതെ ഭക്തിയോഗം പൂർണ്ണമായും അനുഷ്ഠിക്കാമെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പോൾ നമുക്ക് ജ്ഞാനയോഗോ കർമ്മയോഗോ അതിന്റെ ഒന്നും ഒരു കലർപ്പില്ലാതെ നമുക്ക് എന്ത് മാത്രം ചെയ്യാം? ഭക്തിയോഗം പരിപൂർണമായിട്ട് അനുഷ്ഠിക്കാം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ദൃഷ്ടാന്തമായിട്ട് അസംയുതമായ കലർപ്പില്ലാത്ത സൂര്യരശ്മിയെ ശക്തിയേറിയതാകയാൽ തീവ്രമെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ സൂര്യരശ്മി വളരെ ശക്തി ആയതുകൊണ്ട് തന്നെ തീവ്രം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ശ്രവണം, കീർത്തനം തുടങ്ങിയ അസംയുതമായ ഭക്തിയോഗത്തെ, അപ്പൊ ശ്രവണം, കീർത്തനം തുടങ്ങിയ അസംയുതമായിട്ടുള്ള കലർപ്പില്ലാത്ത ഭക്തിയോഗത്തെ അന്തസ്ഥിതമായ ഉദ്ദേശത്തെ പരിഗണിക്കാതെ ഒറ്റയ്ക്കും കൂട്ടായും അനുഷ്ഠിക്കട്ടെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശ്രവണ കീർത്തനത്തിലൂടെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും എന്ന് വെച്ചാൽ നാമജപത്തിലൂടെ. ശ്രവണ കീർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ജപിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, കീർത്തിക്കുക. അതിലൂടെ ആ ഭക്തിയോഗത്തെ അന്തസ്ഥിതമായ ഉദ്ദേശത്തെ പരിഗണിക്കാതെ ഒറ്റയ്ക്കും കൂട്ടുമായിട്ടും നമുക്ക് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्णा। हरे कृष्णा माताजी। कृष्णा माताजी। कृष्ण माताजी। हरे कृष्णा। प्रणाम प्रभु। ആര്യ മാതാജിയുടെ അശ്വിൻ കൃഷ്ണന്റെ ആനിവേഴ്സറിയാണ്. ശ്രീജ മധു മാതാജിയുടെ മക്കളാണ് അവർ. പിന്നെ അതുപോലെ തന്നെ ശശീന്ദ്ര മാതാജിയുടെ ഹസ്ബൻഡിന്റെ രാമദാസ് പ്രഭുവിന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, പിന്നെ ആരുടെ ആയിരുന്നു? സത്യഭാമ മാതാജിയുടെ
മകന്റെ സൂരജ് പ്രഭുവിന്റെ ബർത്ത്ഡേ ആണ്. മാതാജി ഇതിലുണ്ടാവും അല്ലേ? അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ